എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് തമിഴിൽ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അത് കേസ് നമ്മളിതൊരു സ്നീസിങ് ചാലഞ്ച് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. ഒട്ടും താല്പര്യമില്ലാതാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. വേറെ ഒന്നല്ല കേട്ടോ, നമ്മുടെ ചാനലിൽ ഞാൻ ഈ ഒരു സ്നീസിങ് ചാലഞ്ചിൻ്റെ വീഡിയോ കുറേ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറേ റിക്വസ്റ്റ് വന്നിരുന്ന ഒരു ചാലഞ്ച് വീഡിയോ ആയിരുന്നു ഈ ഒരു സ്നീസിങ് ചാലഞ്ച് എന്ന് പറയുന്നത്. ഞാൻ കുറേ ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കിളിയുടെ തൂവല്, ചകിരി, പിന്നെ വാഴയില, നൂല്, അങ്ങനെ കുറേ വെച്ചിട്ട് ഞാൻ ഈ ഒരു സ്നീസിങ് ചാലഞ്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഇപ്പോഴും റിക്വസ്റ്റ് വന്നുകൊണ്ടിരിക്കുന്നത്, നമ്മളിപ്പോൾ ലൈവിലായാലും നമുക്ക് റിക്വസ്റ്റ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആയിട്ട് ചേച്ചി സ്നീസിങ് ചാലഞ്ച് ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനാണെങ്കിൽ ഇങ്ങനെ നീട്ടി കൊണ്ടു ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ലോട്ടറിക്കാരില്ലേ നാളെ പറഞ്ഞ പോലെ ഇരുന്ന് എൻ്റെ അവസ്ഥ. ചെയ്യാമെന്ന് പറഞ്ഞാൽ അങ്ങ് നീട്ടിക്കൊണ്ട് പോകുമായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ച് വേണ്ട, ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്നീസിങ് ചാലഞ്ച് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ഞാൻ ഈ ഒരു ചലഞ്ച് വീഡിയോ ചെയ്യുന്നത് എൻ്റെ വീടിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് കേട്ടോ. നമുക്ക് പറഞ്ഞിട്ടുള്ളത്, നമ്മളോട് റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നത് ഔട്ട്ഡോർ ചെയ്യാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വീടിന് പുറത്ത് സ്നീസിങ് ചലഞ്ച് വീഡിയോ ചെയ്യാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഭയങ്കര വെയിലാണ്, പുറത്ത് പോയിട്ട് ചെയ്യൽ നടക്കുന്ന കാര്യമല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ചെയ്യാമെന്ന്. അപ്പോൾ ഇതാണ് എൻ്റെ വീടിൻ്റെ ഉൾഭാഗം. അപ്പോൾ നമുക്ക് ഇവിടെ വെച്ചിട്ട് ഇനി ഈ ഒരു സ്നീസിങ് ചലഞ്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്ത് വെച്ചിട്ട് ചെയ്യണം എന്നാണ് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, ഞാൻ ഓൾമോസ്റ്റ് എല്ലാം വെച്ചിട്ട് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ചകിരിനാര്, കിളിത്തൂവല്, പിന്നെ വാഴയില, ഉണക്ക കമ്പ് ഉണ്ടാവുമല്ലോ അത്, അങ്ങനെ എല്ലാം വെച്ചിട്ട് സ്പൈസി കുക്കിംഗ് സ്നീസിങ് ചാലഞ്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സ്നീസിങ് ചാലഞ്ച് എന്ന് അടിച്ചു നോക്കുമ്പോൾ തന്നെ എൻ്റെ വീഡിയോസ് വരുന്നതായിരിക്കും കേട്ടോ. അത്രയും സ്നീസിങ് ചാലഞ്ച് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ എന്തുകൊണ്ട് ഞാൻ ചെയ്യുന്നു വിചാരിച്ചിരിക്കുമ്പോഴാണ് ഒരു സംഭവം എൻ്റെ കണ്ണിൽ പെട്ടത്. അപ്പോൾ നമുക്ക് അതെടുത്തിട്ട് വരാം. വീഡിയോയിലേക്ക് പോകാനായിട്ട് മുന്നേ ആദ്യം തന്നെ പറയാം, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക, ചാനലൊക്കെ ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ചെയ്താലോ. ഇന്ന് നമ്മൾ ഈ ഒരു സ്നീസിങ് ചാലഞ്ച് വീഡിയോ ചെയ്യാൻ പോകുന്നത് ഈ ഒരു ചൂലുണ്ടല്ലോ, ചൂലിൻ്റെ ഈ ഒരു ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇന്നൊരു സ്നീസിങ് ചാലഞ്ച് ചെയ്യാൻ പോകുന്നത്. ചൂല് നിങ്ങൾ നോക്കണ്ട, ജാമ്പവാന്റെ കാലത്തുള്ള ചൂലാണ്. അപ്പോൾ നിങ്ങൾ ചൂലിൻ്റെ ഭംഗിയും കാര്യങ്ങളൊന്നും നോക്കണ്ട, നമുക്ക് കാര്യം സാധിച്ചാൽ പോരെ. അപ്പോൾ നമുക്ക് ഈ ഒരു സാധനത്തോണ്ടാണ് നമ്മളിന്ന് സ്നീസിങ് ചാലഞ്ച് വീഡിയോ ചെയ്യാൻ പോകുന്നത്. എത്രത്തോളം തുമ്മാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല, തുമ്മില്ലെന്നൊന്നും എനിക്കറിയില്ല, തുമ്മിയ ഭാഗ്യം. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു സംഭവത്തോണ്ട് നമുക്ക് സ്നീസിങ് ചാലഞ്ച് വീഡിയോ ചെയ്യാം കേട്ടോ. ഇതുകൊണ്ടാണ് നമ്മളിന്ന് ഈ ഒരു സ്നീസിങ് ചാലഞ്ച് വീഡിയോ ചെയ്യാൻ പോകുന്നത്. തുടങ്ങാം. എത്രത്തോളം തുമ്മാൻ പറ്റുന്ന എനിക്ക് അറിയില്ല കേട്ടോ. ഇതോടുകൂടി ഞാൻ ഈ ഒരു തുമ്മൽ വീഡിയോ നിർത്തണം എന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ നമുക്ക് ഇപ്പോൾ റിക്വസ്റ്റ് വരുന്നുണ്ട് കേട്ടോ, കുറേ ചേച്ചി അത് വെച്ച് ചെയ്യ്, ഇത് വെച്ച് ചെയ്യ്, അങ്ങനെയൊക്കെ പറഞ്ഞ് നമുക്ക് റിക്വസ്റ്റോട് വരുന്നുണ്ട്. അയ്യോ, കണ്ണിലൊക്കെ വെള്ളം നിറഞ്ഞ്.
അയ്യോ ഞാൻ കരഞ്ഞ്. തുമ്മൽ വരുന്നില്ലടേ, എൻ്റെ കണ്ണിന്ന് വെള്ളം വരണേ. തുമ്മൽ വരുന്നില്ല. തുമ്മൽ വരുന്നില്ല. തുമ്മൽ വരുന്നില്ല. തുമ്മൽ വരുന്നില്ല. ഇന്നത്തെ സ്നീസിങ് ചാലഞ്ച് വീഡിയോ അപ്പോൾ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ് ഗൈസ്. തുമ്മി എനിക്ക് വയ്യാതെ. അധികം തുമ്മലൊന്നും തുമ്മിയിട്ടില്ല, ഒരു 4-5 തുമ്മലേ തുമ്മിയിട്ടുണ്ടാവുള്ളൂ. പക്ഷെ അപ്പോഴേക്കും എൻ്റെ സൗണ്ടൊക്കെ മാറിയിട്ടുണ്ട്, നന്നായിട്ട് സൗണ്ടൊക്കെ മറന്നു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കണ്ണിന്നൊക്കെ വെള്ളം വന്ന് ആകെ സീനായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്നീസിങ് ചാലഞ്ച് വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ചെയ്യില്ലെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ നമുക്കിങ്ങനെ റിക്വസ്റ്റ് വരുമ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുള്ള നമുക്കിങ്ങനെ റിക്വസ്റ്റും കൊണ്ട് വരുന്നത്. അപ്പോൾ ഞാൻ ഇനി അവരെ സങ്കടപ്പെടുത്തണ്ടെന്ന് വെച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്ത്. ചെറിയ വീഡിയോ ആയിരിക്കും. അപ്പോൾ എന്തായാലും സ്നീസിങ് വീഡിയോ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു, സമർപ്പിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ് ചെയ്ത് വെക്കുക. ഇതുപോലത്തെ ചലഞ്ച് വീഡിയോസൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്നതായിരിക്കും, എപ്പോഴും വരില്ല, ഇടയ്ക്കിടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ സ്നീസിങ് ചലഞ്ച് വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുമായിരിക്കും. ബൈ.